हाय हेलो वेलकम बैक टू माय चैनल अलीस किचन वर्ल्ड इन या जॉब नोटिफिकेशन वीडियो आईटा पालोड ट्रॉपिकल बोटानिकल गार्डन कुछ वेकन्सीस वह प्रोजक्ट वेट वेकन्सीस पब्लिश ऑफिशियल वेबसाइट वी आ जॉब वेकन्सी लिस्ट पब्लिश अब अदा नमक नोक अब माइक्रो प्रोपगेशन एंड कल्टिवेशन ऑफ द ऑर्किड एंड हाइब्रिड्स फॉर नॉन फार्म कंसर्वेशन एंड इनकम जनरेशन इन केरला थ्रू क्लस्टर फॉर्मेशन प्रोजक्ट वे कुछ पोस्टर विस्टिकाणि वेकन्सी रिसर्च असोसिएट वेकन्सी अब वेकन्सी एजुद्धी सिक्स इयर्स मैक्सिमम पर एसेंशियल क्वालिफिकेशन पर फस्ट क्लास एम एस उम्मीद अब बोटणीलो हॉर्टिकल्चरलो पी एच डी अप्लाई पटो एक्सपीरियंस ऑर्किड माइक्रो प्रोपगेशन अलग ऑर्किड कल्टिवेशन फ्लोरिकल्चर एग्रीकल्चर एक्सटेंशन तुंगे मेखल एक्सपीरियंस मुनगणन लिखी अवे सैलरी आईटेद नापत्म प्लस सैलरी पर अड़ताईट लबोरेटरी फील्ड असिस्टेंट अवे ना वेकन्सीस അവിടെ ഏജ് പറഞ്ഞിരിക്കുന്നത് മാക്സിമം 36 ഇയേഴ്സ് ആണ് പറഞ്ഞിരിക്കുന്നത് ഇവിടത്തെ എസൻഷ്യൽ ആയിട്ട് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ബിഎസ്സി ബോട്ടണി ഫസ്റ്റ് ക്ലാസ്സോടെ പാസ് ആയവർക്ക് അപ്ലൈ ചെയ്യാം എക്സ്പീരിയൻസ് ആയിട്ട് പറയുന്നത് പ്ലാന്റ് ടിഷ്യൂ കൾച്ചർ അല്ലെങ്കിൽ ഹോർട്ടിക്കൾച്ചർ ടെക്നിക്സ് ഒക്കെ അറിയാവുന്നവർക്ക് അപ്ലൈ ചെയ്യാം എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും ഈ പോസ്റ്റിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ ഇനി ഇവിടെ സാലറി ആയിട്ട് പറയുന്നത് 20,000 പ്ലസ് ആണ് സാലറി പറഞ്ഞിരിക്കുന്നത് അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റിന്റെ പോസ്റ്റ് ആണ് ഒരു വേക്കൻസി ആണുള്ളത് അവിടെയും ഏജ് 36 ഇയേഴ്സ് തന്നെയാണ് അവിടെ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും ഒരു ഡിഗ്രിയിൽ ഫസ്റ്റ് ക്ലാസ്സോടെ പാസ് ആയിരിക്കണം എന്നുള്ളതാണ് അവിടെ എക്സ്പീരിയൻസ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും ഒക്കെ ഈ പോസ്റ്റിൽ അപ്ലൈ ചെയ്യാം ഇവിടെ സാലറി പറയുന്നത് 18,000 പ്ലസ് തന്നെയാണ് അടുത്ത പോസ്റ്റ് ആയിട്ട് പറയുന്നത് ഫീൽഡ് വർക്കർ അല്ലെങ്കിൽ സ്കിൽഡ് വർക്കറിന്റെ പോസ്റ്റ് ആണ് അതിലെ രണ്ട് വേക്കൻസീസ് ആണ് ഉള്ളത് അവിടുത്തെ ഏജ് ലിമിറ്റും 36 ഇയേഴ്സ് തന്നെയാണ് അവിടുത്തെ എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഗ്രാജുവേഷൻ ആണ് പറഞ്ഞിരിക്കുന്നത് അവിടെ എക്സ്പീരിയൻസ് ആയിട്ട് പറയുന്നത് ഗാർഡനിങ് അല്ലെങ്കിൽ ഓർക്കിഡ് കൾട്ടിവേഷനിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കൊക്കെ മുൻഗണന കിട്ടും ഈ നാല് പോസ്റ്റിലേക്കും എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ അപ്പോൾ ഈ ലാസ്റ്റ് പോസ്റ്റിൽ ഫീൽഡ് വർക്കറിന്റെ പോസ്റ്റിലും സാലറി 18,000 പ്ലസ് തന്നെയാണ് പറയുന്നത് ഇനി ഇത് അപ്ലൈ ചെയ്യേണ്ടത് ഇമെയിൽ ഐ ഡിസ് വഴിയാണ് ഈ നാല് പോസ്റ്റിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇമെയിൽ ഐ ഡിസ് ആണ് പറഞ്ഞിരിക്കുന്നത് ഓരോ ഇമെയിൽ ഐ ഡിസിലും ഓരോ പോസ്റ്റിനു വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ സി വി അതുപോലെ റിലവൻറ്റ് സർട്ടിഫിക്കറ്റും ഒക്കെ സ്കാൻ ചെയ്ത സർട്ടിഫിക്കറ്റ്സിൻ്റെ കോപ്പിയൊക്കെ നമ്മൾ അയച്ചു കൊടുക്കുക 16 ഒക്ടോബർ 2021 മുൻപേ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുക ഇമെയിൽ ഐ ഡി വഴി അപ്പോൾ ഈ പോസ്റ്റുകളെല്ലാം തന്നെ 3 വർഷത്തേക്കുള്ള ടെമ്പററി പോസ്റ്റാണ് അപ്പോൾ ഇതിലേക്ക് ഇൻ്റർവ്യൂ വഴിയാണ് സെലക്ഷൻ നടക്കുന്നത് റിട്ടേൺ എക്സാംസ് ഒന്നും തന്നെ ഇല്ല ഇൻ്റർവ്യൂവിൻ്റെ ടൈമിൽ നമ്മൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സുമായിട്ട് പോവുക ഇൻ്റർവ്യൂവിന് പങ്കെടുക്കുന്നതിന് സ്പെഷ്യൽ ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലെന്ന് നമ്മുടെ നോട്ടിഫിക്കേഷനിൽ തന്നെ പറയുന്നുണ്ട് ഇത് ഇനി നമ്മൾ സി വി അയച്ചു കൊടുക്കേണ്ട ഓരോന്നിനും ഓരോ ഇമെയിൽ ഐ ഡി ആണ് അപ്പോൾ ഞാൻ ഓരോ ഇമെയിൽ ഐ ഡി ആയിട്ട് പറഞ്ഞു തരാം ഫീൽഡ് വർക്കർ അല്ലെങ്കിൽ സ്കിൽഡ് വർക്കറിനെ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നവർ pccjntbgri4@gmail.com എന്ന ഇമെയിലേക്ക് വേണം സി വിയും സർട്ടിഫിക്കറ്റും സെൻഡ് ചെയ്ത് കൊടുക്കേണ്ടത് അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റൻ്റ് എന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നവർ pccjntbgri3@gmail.com എന്ന ഇമെയിൽ ഐ ഡിയിലേക്ക് വേണം നിങ്ങളുടെ സി വിയും സർട്ടിഫിക്കറ്റും സെൻഡ് ചെയ്ത് കൊടുക്കേണ്ടത് ലബോറട്ടറി ഓർ ഫീൽഡ് അസിസ്റ്റൻ്റ് എന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നവർ pccjntbgri2@gmail.com എന്ന ഇമെയിൽ ഐ ഡിയിലേക്ക് വേണം നിങ്ങളുടെ സർട്ടിഫിക്കറ്റും സി വി ഒക്കെ സെൻഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഇനി റിസർച്ച് അസോസിയേറ്റ് എന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നവർ pccjntbgri1@gmail.com എന്ന ഇമെയിലേക്ക് വേണം നിങ്ങളുടെ സർട്ടിഫിക്കറ്റും സി വി ഒക്കെ സെൻഡ് ചെയ്ത് കൊടുക്കേണ്ടത് അപ്പോൾ റിലവൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവരൊക്കെ തന്നെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുക ഇതൊരു 3 വർഷത്തെ താൽക്കാലിക പോസ്റ്റാണ് അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം